നമസ്കാരം. ഇന്നത്തെ കോക്ടെയിൽ തുടങ്ങുന്നു. ഏവർക്കും സ്വാഗതം. അങ്ങനെ യൂണിവേഴ്സിറ്റി കോളേജ് പ്രശ്നം പുതിയ ചില നാടകങ്ങൾക്ക് സ്റ്റേജ് ഒരുക്കുകയാണ്. യൂണിവേഴ്സിറ്റി കോളേജ് പ്രശ്നം വിദ്യാർത്ഥികളെ ബാധിക്കുന്ന വിഷയമാണെങ്കിലും അതുകൊണ്ട് വിളവ് കൊയ്യാൻ അവസരം കിട്ടുന്നത് വേറെ ചില ആളുകൾക്കാണല്ലോ. പ്രതിപക്ഷ പാർട്ടികൾക്ക് ആറ്റുനോറ്റ് കിട്ടിയ ഒരവസരം. കുട്ടികളെ തെരുവിലിറക്കി ആവും വിധം പ്രശ്നം ചൂടുപിടിപ്പിച്ചാൽ ഇടയിൽ കയറി ഗോളടിക്കാമല്ലോ. അത് ലക്ഷ്യം വെച്ചാണ് നമ്മുടെ ചെന്നിത്തലാജിയും സംഘവും കെ എസ് യുവിൻ്റെയും എം എസ് എഫിൻ്റെയും കുട്ടികളെ റോഡിലിറക്കിയത്. കെ എസ് യു കാർ ഇപ്പോൾ പഴയ പോലെയൊന്നും അല്ല കേട്ടോ. കുറച്ച് ഉഷാറുള്ള പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. ഇന്നത്തെ കെ എസ് യു ആണല്ലോ നാളത്തെ കോൺഗ്രസ്. ഷോ കാണിച്ചില്ലെങ്കിൽ നിൽക്കാൻ പറ്റില്ല എന്നതാണല്ലോ ആ പാർട്ടിയുടെ ഒരു പ്രശ്നം. ഇന്ന് നല്ല ഷോ കാണിക്കുന്ന കെ എസ് യുക്കാരനാണെന്ന് തെളിയിച്ചാൽ നാളെ നല്ല കോൺഗ്രസ്സുകാരനായി മാറാം. ദാ ഒരു കെ എസ് യു പെൺകുട്ടിയുടെ അത്തരത്തിലുള്ള ഷോ. സെക്രട്ടേറിയറ്റിന്റെ മതിൽ ചാടിക്കടന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചാടിക്കയറാനുള്ള ശ്രമം. സമരം ചെയ്യാൻ ഉശിരി കാണിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. വിദ്യാർത്ഥികളായാൽ സമരം ചെയ്യണം. പക്ഷേ അത് വെറും ഷോ മാത്രം ആയി പോകരുത്. കിട്ടിയ തക്കം മുതലാക്കി നമ്മുടെ ചെന്നിത്തലാജിയും സംഘവും പല പരിപാടികളും ഇതിനിടയിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിനിടയിൽപ്പെട്ട് കുടുങ്ങിപ്പോകരുത്, അത്രയേ ഉള്ളൂ. അകർച്ചയും വിരോധവും മറ്റു പലതും കാണാം. അതൊന്നും തീർക്കാൻ സർക്കാർ വിചാരിച്ചാൽ കഴിയില്ല. അത് അതിന്റെ ഭാഗമായി നാട്ടിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ മെനക്കെടുത്തത് ശരിയാണ്. സർക്കാർ എന്ന നിലക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യസമയത്ത് കൃത്യമായി ചെയ്യാൻ തയ്യാറായിട്ടുണ്ട് എന്നാണ് പൊതുസമൂഹത്തിന്റെ മുന്നിൽ വ്യക്തമാക്കാനുള്ളത്. ഒരു സമൂഹത്തിന്റെ മേലെ മറ്റു പല മോഹങ്ങളും വെച്ച് പിന്നെ പുറപ്പെടുന്നവര് ആ ഭാഗത്തേക്ക് ഇപ്പൊ ഞാൻ പോകുന്നില്ല എന്ന് മാത്രം. അപ്പൊ നമ്മൾ എത്രയോ കാര്യങ്ങൾ കേരളം കണ്ടിട്ടുള്ളതാണ്, ഒരുപാട് സംഭവങ്ങൾ കണ്ടിട്ടുള്ളതാണ്. ഇതൊരു സന്ദർഭമാണ്, മേലേക്കിടയിലും താഴേക്കിടയിലും എനിക്ക് എന്ത് സ്വാധീനമുണ്ടെന്ന് തെളിയിക്കാൻ കിട്ടിയ ഒരു സന്ദർഭം. ഇത് ഞാൻ ഉപയോഗിക്കും. എങ്ങനെ? കാണാൻ പോണ പൂരത്തെ പറ്റി ഇപ്പൊ ഞാനൊന്നും പറയുന്നില്ല. അതൊരു രാഷ്ട്രീയ സസ്പെൻസ് ആയിക്കട്ടെ. ഞാനൊരു പൊളിറ്റിക്കൽ ചാണക്കിലാണ്. നയപരമായ എന്റെ ദൗത്യങ്ങൾക്ക് ശേഷമേ കർമ്മപരിപാടിയിലേക്ക് തിരിയൂ. കെ എസ് യുവിന്റെ കുട്ടി നേതാക്കൾ ഇതിനിടയ്ക്ക് സത്യാഗ്രഹം ഇരിക്കുകയാണ്. സത്യാഗ്രഹികളെ കാണാനായി ചെന്നിത്തലാജിയും ഉമ്മൻചാണ്ടി സാറും പോകുന്നു. കുറെ കണ്ണീർ വാർക്കുന്നു. ആഹാ, അടിപൊളി ഷോ തന്നെ. പ്രിയപ്പെട്ട പ്രിയപ്പെട്ട, എന്താ നിന്റെ പേര്? ജയകാന്തൻ. പ്രിയപ്പെട്ട ജയകാന്ത, നിനക്ക് ഈ ഗതി വന്നല്ലോ. പക്ഷേ നീ തളരരുത് കുഞ്ഞ്. KDP യെ നശിപ്പിക്കാൻ ബോംബെറിഞ്ഞും അല്ലാതെയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയാണ് KRP. നമ്മൾ അടങ്ങിയിരിക്കും എന്ന് കരുതണ്ട. ഏതായാലും സാരില്ല, ഫോട്ടോ എടുത്തോളൂ. തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. സർക്കാരിന്റെ മറ്റു കാര്യങ്ങളെ കുറിച്ച് കുറ്റം പറഞ്ഞ് വോട്ട് പിടിക്കാൻ പറ്റില്ല. ഇങ്ങനെ ചില പ്രശ്നങ്ങളെ കുത്തി വഷളാക്കി വെടക്കാക്കി തനിക്കാക്കിയാലേ രക്ഷയുള്ളൂ. അതാണ് യൂണിവേഴ്സിറ്റി കോളേജ് എന്ന് കേട്ടപ്പോഴേ ചെന്നിത്തലാജിയും കുട്ടരും പിള്ളേരെ ചാക്കിലാക്കാൻ അങ്ങോട്ട് വണ്ടി പിടിച്ചത്. വേണ്ടി വന്നാൽ പ്രിൻസിപ്പളിന്റെ അനുവാദത്തോടു കൂടി തന്നെയാണ് ലാത്തി ചാർജ് നടന്നതെന്ന് വരുത്തണം. ഏയ്, പേടിക്കൊന്നും വേണ്ട. ആ, ഞങ്ങളൊക്കെ പിന്നെന്തിനാ ജനപ്രതിനിധികളായിട്ടിരിക്കുന്നത്? വളരെ ഗുരുതരമായ ഒരു പ്രശ്നമാണ് ഇപ്പോൾ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ എല്ലാ അന്വേഷണങ്ങളെയും അട്ടിമറിക്കാനാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നത്. മുഖ്യമന്ത്രി ഇതിന് മറുപടി പറയണം. ഇത് കേസ് അന്വേഷണത്തെ അട്ടിമറിക്കാനുള്ള ഒരു ഏറ്റവും പ്രകടമായ
ഒരു ഉദാഹരണമായിട്ട് വേണം നമുക്ക് കാണുവാൻ. ഇതത്ര നിസ്സാരമായി തള്ളിക്കളയാനാവില്ല. പ്രത്യേകിച്ചും അടുത്തു തന്നെ പാർലമെന്റിലേക്കും അസംബ്ലിയിലേക്കും തെരഞ്ഞെടുപ്പ് വരുന്ന സ്ഥിതിക്ക് അവര് പറയുന്നത് ഏറെക്കുറെ ശരിയാണെങ്കിലും അങ്ങനെ വിടുന്ന അപകടമാണ്. അതുകൊണ്ട് ധരിക്കുന്ന കോളേജുകളിൽ അഴിഞ്ഞാട്ടമാണ് നടക്കുന്നതെന്ന് വരുത്തണം. അതിനുവേണ്ടി നമ്മുടെ പിള്ളേരെ ഇളക്കി വിടണം. ആവശ്യമുള്ള സഹായങ്ങളെല്ലാം പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റികൾ ചെയ്തു തരും. വിദ്യാഭ്യാസം അല്പം പൊളിഞ്ഞാലും സാരമില്ല, നമ്മൾ ജയിക്കണം. തെറ്റ് നമ്മൾ ചെയ്താലും എതിർകക്ഷികൾ ചെയ്തതാണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്നതിലാണ് മിടുക്ക്. രാഷ്ട്രീയത്തിന്റെ ബാലപാഠങ്ങളിലൊന്നാണിത്. പാവപ്പെട്ട വിദ്യാർത്ഥികളെ ക്രൂരമായി തല്ലിച്ചതച്ചതെന്ന് പോലീസിനെതിരെ പ്രതിഷേധിക്കണം, പ്രകടനം നടത്തണം. ശരി, പിന്നെ അപ്പോ പിന്നെ ഞാൻ കൂടുതലായൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. ഈ പരാജയം അടുത്ത വർഷത്തെ വിജയമാക്കി നമുക്ക് മാറ്റണം. യൂണിവേഴ്സിറ്റി കോളേജിൽ ഒരു പ്രശ്നം നടന്നു. ഇനി അങ്ങനെ കത്തിക്കുത്തും പ്രശ്നങ്ങളൊന്നും ഒരിടത്തും നടക്കാൻ പാടില്ല. പക്ഷേ അതിന്റെ പേരിൽ പുറത്തിപ്പോൾ എന്താണ് നടക്കുന്നത്? യൂത്ത് കോൺഗ്രസുകാർ പോലീസിനെ വരെ തല്ലാൻ പോകുന്ന സ്ഥിതിയാണ്. നമ്മുടെ ബി ജെ പിക്കാർക്കും വേണ്ട എന്തെങ്കിലും ഒരു ജോലി? ഒരു ജോലിയും ഇല്ലാതെ എത്ര നാളിങ്ങനെ ചൊറിയും കുത്തിയിരിക്കും? അവർക്ക് പിന്നെ ചെറിയ കളിയൊന്നുമല്ല. എന്ത് പ്രശ്നം വന്നാലും ഓടിപ്പോയി ഗവർണറെ കാണും. ഗവർണറോട് മാത്രമേ സങ്കടം പറഞ്ഞിട്ട് കാര്യമുള്ളൂ എന്നാണ് അവരുടെ ഒരു ലൈൻ. ഒരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണത്തിലൂടെ മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിടണം എന്നുള്ളതാണ് ഞങ്ങൾ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത്. അദ്ദേഹം ഇക്കാര്യങ്ങളിൽ അനുഭാവപൂർണമായ നിലപാട് സ്വീകരിക്കും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം ഇങ്ങനെ ഗവർണറോട് പരാതി പറയാൻ പോകുന്നത് വലിയ ദുരന്തമാണ്. നിങ്ങൾ ആദ്യം ഒരു സമരമെങ്കിലും നടത്തി, അല്ലാതെ ഗവർണറോട് പറഞ്ഞിട്ട് ഗവർണർ ഇപ്പോ എന്താ ചെയ്യുക? ഒരു ഗവർണർ എന്നുള്ള നിലയ്ക്ക് മാത്രമല്ല, ഗവൺമെന്റ് കൊടുക്കുന്നതായിട്ടുള്ള മറുപടി കൊണ്ട് അങ്ങനെ തന്നെ തൃപ്തിപ്പെട്ടുകൊണ്ടിരിക്കാൻ ബാധ്യസ്ഥനല്ല അദ്ദേഹം. അദ്ദേഹം വിദ്യാഭ്യാസ കാര്യത്തിൽ ചാൻസലറാണ്. അപ്പോൾ അതിന് പ്രത്യേകമായിട്ടുള്ള മന്ത്രിസഭയുടെ തീരുമാനത്തിന് മാത്രം വിധേയമായി സർക്കാർ മാത്രം കൈകാര്യം ചെയ്യേണ്ട ഇഷ്യൂ അല്ല. ചെന്നിത്തലാജിയൊക്കെ വൻ കലിപ്പിലാണ്. ആഭ്യന്തര മന്ത്രാലയം തന്നെ ആകെ കുഴപ്പമാണെന്നാണ് ചെന്നിത്തലാജിയുടെ പരാതി. ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ എന്നെ ഒരു പഴയ യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് മെമ്പർ എം ജി കോളേജാണ് അദ്ദേഹം വിളിച്ചു പറഞ്ഞു. മഹാരാജാസ് കോളേജിലെ പ്രിൻസിപ്പിന്റെ കസേര കത്തിച്ച സംഭവത്തിൽ ഒന്നാം പ്രതിയായ എസ് എഫ് ഐ നേതാവിനെ ഡിസ്മിസ് ചെയ്യാൻ കോളേജ് കൗൺസിൽ തീരുമാനമെടുത്തു. എന്നാൽ ആ പ്രിൻസിപ്പൽ മാറി പുതിയ ഇടതുപക്ഷ അനുഭാവിയെ പ്രിൻസിപ്പലാക്കി കൊണ്ടുവന്നു. കൗൺസിൽ കൂടി ആ അദ്ദേഹത്തിന്റെ കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് ഗുഡ് എന്ന് എഴുതി കൊടുത്തു. അടിപൊളി അല്ല ചെന്നിത്തലാജി? അങ്ങ് ആഭ്യന്തരമന്ത്രി ആയിരുന്ന കാലത്തല്ലേ സി ഐ എ ബോംബെറിഞ്ഞ കേസിലെ പ്രതിയായ എ ബി വി പി കാരനെ കേസിൽ നിന്ന് ഒഴിവാക്കി വിട്ടത്? അത്ര മോശമാണോ ഇന്നത്തെ അവസ്ഥ? അതുകൊണ്ട് പഴയതൊന്നും ഓർമ്മിപ്പിക്കാതിരിക്കുന്നതല്ലേ നല്ലത്? കർണാടകത്തിന്റെ വിധി അറിയാൻ ഇനി ഒരു ദിവസം മാത്രം. കുമാരസ്വാമി സർക്കാർ വിശ്വാസ വോട്ട് തേടുമോ ഇല്ലയോ എന്നറിയാനാണല്ലോ നമ്മൾ കാത്തിരിക്കുന്നത്. ഭരണപക്ഷവും പ്രതിപക്ഷവും അവരവരുടെ എം എൽ എമാരെ തള്ളക്കോഴി കുഞ്ഞുങ്ങളെ കാക്കുന്നത് പോലെ പരിപാലിച്ചു വരികയാണ്. അതിനിടയ്ക്ക് ആ യെദ്യൂരപ്പാജി തങ്ങളുടെ എം എൽ എമാരെയും കൂട്ടി ഭജന പാടുന്ന തിരക്കിലാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും എം എൽ എമാർ ചാടാം. ഇതൊരു കളിയാണ്, കാശുള്ളവർ ചൂണ്ടയിട്ട് പിടിക്കുന്ന കളി. ഈ ഭജന പാടലും കളിയുടെ ഒരു ഭാഗമാണ്. ദിവസത്തെ പത്രത്തിൽ ഒരു യമണ്ടൻ അബദ്ധം അടിച്ചു വന്നതിന്റെ രസം ഇതുവരെ തീർന്നിട്ടില്ല. ട്രോൾ മഴയായി അതിങ്ങനെ പെയ്തിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തങ്ങൾക്ക് തെറ്റുപറ്റാറില്ലെന്നും ഇനി വായനക്കാർക്ക് ആശയക്കുഴപ്പം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് ക്ഷമിക്കണമെന്നും ഒക്കെയുള്ള ലൈനിലാണ് ഇപ്പോൾ അവരുടെ നിലപാട്. തെറ്റായ വാർത്ത നൽകിയാൽ ആശയക്കുഴപ്പമല്ല, അത് തെറ്റിദ്ധരിപ്പിക്കലാണ്, വഞ്ചനയാണ്.
മാനത്ത് നോക്കി വാർത്ത പടച്ചു വിടുമ്പോഴാണ് ഇങ്ങനത്തെ ആശയക്കുഴപ്പം സംഭവിക്കുന്നത്. കയ്യിൽ തെളിവില്ലാതെ അതുണ്ടെന്ന് പറഞ്ഞ് വാർത്ത കൊടുത്താൽ അത് തെറ്റാണെന്ന് തെളിയിക്കാൻ ഇന്ന് നാട്ടുകാർ തന്നെ രംഗത്തിറങ്ങും. അതാണല്ലോ ഈ സോഷ്യൽ മീഡിയയുടെ ഒരു പ്രശ്നം. പണ്ടത്തെ പോലെ ഒന്നും ഒളിച്ചു വെക്കാൻ പറ്റില്ല, മറുപടി കൃത്യമായിട്ട് കിട്ടും. ദാ ഇതുപോലെ യൂണിവേഴ്സിറ്റി കോളേജിലെ എസ് എഫ് ഐക്കാരിൽ ചിലർ തോന്യാസം കാണിച്ചതുകൊണ്ട് എല്ലാ എസ് എഫ് ഐക്കാരും തോന്യാസികളാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ലേ ഇല്ല. അതുപോലെ ഒരു പത്രത്തിൽ ഇങ്ങനെ ഒരു വ്യാജ ഫോട്ടോ അച്ചടിച്ചു വിട്ടു എന്ന് വെച്ച് എല്ലാ പത്രങ്ങളും പത്രക്കാരും അങ്ങനെയാണോ? അല്ലേ അല്ല. കഞ്ചാവ് അടിച്ചിട്ടാണ് വാർത്ത എഴുതാനിരിക്കുന്നതെന്ന് ട്രോളന്മാരെ കൊണ്ട് പറയിപ്പിക്കുന്നവർ ഇങ്ങനെയൊക്കെയാണ് അവർക്ക് വളമിട്ട് കൊടുക്കുന്നത്.